ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉന്നക്കായാണ്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന തേങ്ങയിലോ ഇറച്ചിയിലോ ആണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ക്യാരറ്റിലാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കി അവർ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്ര നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതിനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന 2 ഗ്ലാസ് 2 കപ്പ് ാണ് എടുത്തേക്കുന്നത്. പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തതും, പിന്നെ 1/2 ഗ്ലാസ് പാലും, ആവശ്യത്തിന് നെയ്യും. 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം നെയ്. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് ചേർത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം 1/2 ഗ്ലാസ് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. പാലൊന്ന് വറ്റി വരുന്ന വരെ കൂടെ കൂടെ ഇളക്കി കൊടുത്താൽ മതി. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്ര നല്ല ടേസ്റ്റാണ്. സാധാ ഉണ്ണക്കായുടെ നല്ല ടേസ്റ്റാണ്. ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതിലിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. കൂടുതൽ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ചേർക്കാം. നല്ലതുപോലെ തിക്കായി വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ വരണ്ട് വന്നതിന് ശേഷം കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കിയതിന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇപ്പൊ വരണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കണം. ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാനായിട്ട് 2 നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. നല്ലത് പഴുത്ത, ഭയങ്കരമായിട്ട് പഴുത്ത പഴം എടുക്കരുത്. പഴം നല്ലതുപോലെ ഉടച്ച് ഇതുപോലെ എടുക്കണം. എന്നിട്ട് കയ്യിൽ വെച്ച് പരത്തി നമ്മൾ ക്യാരറ്റ് ഫില്ല് ചെയ്യണം. പരട്ടി വെച്ചേക്കണം ക്യാരറ്റ് ഫില്ല് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഫ്രൈ ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പം എടുത്തേക്കുന്നത്. ക്യാരറ്റ് നിറച്ചതിന് ശേഷം നല്ലതുപോലെ പൊട്ടാതെ മടക്കണം, അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകും. ഇതുപോലെ വരട്ടി എടുക്കണം ക്യാരറ്റ്. പൊട്ടാതെ ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓയിൽ അതിലോട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും കുട്ടികൾക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം വീട്ടിൽ.